നമസ്കാരം, വെൽക്കം ടു ഷൈനിബിന്ദുസ് വേൾഡ്. എങ്ങനെ നമുക്ക് ഇന്നൊരു ഫൗണ്ടേഷൻ വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനമൊക്കെ എടുത്ത് വെച്ച് ഈസി ആയിട്ട് ഒരു ഫൗണ്ടേഷൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതും പുറത്ത് വെച്ച് വിത്തൗട്ട് ഫ്രിഡ്ജ്, പുറത്ത് വെച്ച് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിട്ട് പോകാൻ മുമ്പ് പ്ലീസ് സബ്സ്ക്രൈബ് ചാനൽ, അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിലാണെന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഭാവി ഇടുന്ന എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്റ്റാർട്ട്. ആദ്യം ഞാൻ എടുത്തിരിക്കുന്ന ഈ BB സ്പിൻസിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഇതെടുക്കാം, കോമ്പാക്ട് പൗഡർ എടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്നത് BB സ്പിൻസ് ആണ്. ഇത് വാങ്ങിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്, കുറേ ദിവസം കൊണ്ട് യൂസ് ചെയ്യാതെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഫൗണ്ടേഷൻ ആക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. അതിൽ നിന്ന് ഞാനിങ്ങനെ തട്ടി കൊടുക്കുകയാണ്. ഇതെന്താ വീഴുന്നില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ തട്ടി കൊടുക്കുകയാണ്, കാരണം അതെനിക്ക് പണി തന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഞാനിങ്ങനെ മൊത്തത്തിൽ ഇളക്കി തട്ടി. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, കാരണം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കുക. എന്നിട്ട് അതിന് മിക്സ് ചെയ്യുന്ന അളവിന് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്, കണ്ടോ, ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അലോവേര ജെല്ലാണ് എടുക്കുന്നത്. എനിക്ക് കൂടുതലും സ്യൂട്ട് ആവുന്നത് അലോവേര ജെല്ലാണ്, കാരണം എൻ്റെത് ജെൽ ടൈപ്പ് കുറച്ച് കടുത്ത ഓയിലി സ്കിന്നായിട്ട് ഞാൻ അലോവേര ജെൽ എടുക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ അലോവേര ജെല്ലില്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നത് അലോവേര ജെല്ലാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, മിക്സ് ചെയ്യുന്ന അളവിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്, കാരണം നമ്മൾ ഈ എപ്പോഴും ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആവുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ തന്നെ അങ്ങനെ പുറത്തൊന്നും പോകുമ്പോൾ ഇടാറില്ല, എപ്പോഴെങ്കിലും ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും വരുമ്പോൾ ഇടാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു 5 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കണം, കാരണം ഒന്ന് ഡ്രൈ ആവുന്നത് പോലെ എനിക്ക് എപ്പോഴും ഫീൽ ആവാറുണ്ട്. അത് കാരണം ഞാനൊരു 5 ഡ്രോപ്സ് ആഡ് ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൂടുതൽ ആഡ് ചെയ്യാം. നല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഒരു 10 ഡ്രോപ്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുകൊണ്ട് മാത്രം മിക്സ് ആവില്ല, ഇനി അടുത്ത് നമുക്ക് ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, എന്നാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അടുത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് DM വാട്ടറാണ്. അപ്പം DM വാട്ടറും റോസ് വാട്ടറും ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ DM വാട്ടർ ഇല്ലെങ്കിൽ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കണം, കാരണം നമ്മുടെ സ്കിന്നിന് റോസ് വാട്ടർ നല്ലതാണ്. ഒരു കുളിർമ നൽകാനും നല്ല കൂളാക്കാനും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈനെസ്സൊക്കെ മാറ്റി നമ്മുടെ മേക്കപ്പൊക്കെ ഒന്ന് സെറ്റായി ഇരിക്കാനും കൂടെ ഒരു സെറ്റിംഗ് സ്പ്രേ പോലെ കൂടെ ഇത് യൂസ് ചെയ്യാം. കാരണം റോസ് വാട്ടർ ഇട്ട് ഒന്ന് മുഖം തുടച്ചിട്ട് അടുത്ത് നമ്മൾ മേക്കപ്പ് ഇട്ടാൽ പെട്ടെന്ന് മേക്കപ്പ് എല്ലാം അഴിഞ്ഞു പോവില്ല, റിമൂവ് ആവില്ല. അത് കാരണം ഒന്ന് റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തു. മാത്രമല്ല നമ്മുടെ ഈ ഫൗണ്ടേഷൻ ഒരു മണമൊക്കെ നൽകും. അത് കാരണം ഞാൻ റോസ് വാട്ടർ കൂടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അടുത്ത് കുറച്ച് DM വാട്ടർ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് വേറെ റോസ് വാട്ടർ ഒഴിച്ചുകൂടെ മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മിക്സ് ചെയ്യുന്ന അളവിന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുക. ഒന്നോടെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല ലൂസ് കൺസിസ്റ്റൻസി ആയി പോവും. അത് കാരണം കുറേശ്ശെ നോക്കി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ അലോവേരയൊക്കെ ഉള്ളത് കാരണം പെട്ടെന്ന് അങ്ങ് മിക്സ് ആവില്ല, കാരണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എനിക്കിപ്പോൾ നല്ല ഒരു കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അത് കാരണം ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. DM വാട്ടർ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ ഇത് ഫൗണ്ടേഷൻ്റെ ഇങ്ങനെ ഒരു ലൂസ് കൺസിസ്റ്റൻസി പോലെ, ആ ഒരു ക്രീമി കൺസിസ്റ്റൻസി കിട്ടണമെങ്കിൽ നമ്മൾ അലോവേര അല്ലെങ്കിൽ ഒത്തിരി ഇട്ട് കൊടുക്കണം. അതും അല്ലെങ്കിൽ ഇത് നല്ലൊരു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ടെസ്റ്റർ കിട്ടണമെങ്കിൽ നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീം ഇടുന്നതായിരിക്കും നല്ലത്. അത് കാരണം ഞാൻ ഇത്രയ്ക്ക് മോയ്സ്ചറൈസിങ് ക്രീം കൂടെ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ക്രീം എല്ലായിടത്തും മിക്സ് ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം എനിക്കൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിരിക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ക്രീമി കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് എത്ര ലൂസ് കൺസിസ്റ്റൻസി വേണമോ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫൗണ്ടേഷൻ കുറച്ചുകൂടെ ലൂസായിട്ടല്ലേ ഇരിക്കും. അപ്പോൾ ഒറ്റ ഒരു കൺസിസ്റ്റൻസി കിട്ടി.
ഫൗണ്ടേഷൻ റെഡിയാണ്. ഇവിടെ കണ്ടോ, കൺസിസ്റ്റൻസി കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് നമ്മുടെ പ്രിസർവേറ്റീവാണ്. അപ്പോൾ ഞാനിവിടെ ഫിനോക്സി എത്തനോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു 3 തുള്ളി ഒഴിച്ചു കൊടുക്കുകയാണ്. 3 തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്നാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫൗണ്ടേഷൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ഫൗണ്ടേഷൻ ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് നമുക്കൊരു നാച്ചുറൽ, അതായത് ഫൗണ്ടേഷൻ ഇടുന്ന പോലെയും അതുപോലെ ഇടാത്ത ഒരു നാച്ചുറൽ ലുക്ക് തരാൻ സഹായിക്കുന്നു. കാരണം ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഈ ഫൗണ്ടേഷൻ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടോണിന് അനുസരിച്ച് കുറച്ചുകൂടി ഡാർക്ക് ആക്കണമെങ്കിൽ നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അല്പം കോഫി പൗഡർ ഇട്ട് കൊടുത്താൽ അത് ഡാർക്ക് ആവുന്നതിനനുസരിച്ച് കൂടുതൽ ഡാർക്ക് ആവണമെങ്കിൽ കൂടുതൽ കോഫി പൗഡർ ഇടുക. അത് നിങ്ങളുടെ സ്കിൻ ടോണിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിൽ കോഫി പൗഡർ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എൻ്റെ സ്കിൻ ടോണിന് ഇത് സ്യൂട്ടായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അവരൊരു സ്കിൻ ടൈപ്പിന് സ്യൂട്ടാവുന്ന രീതിയിൽ ഡാർക്ക് ആക്കുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിൽ നിങ്ങൾ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ സ്കിൻ ടോൺ അറിയണമെങ്കിൽ നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടോണുമായിട്ട് മാച്ച് ആകുന്നെങ്കിൽ നിങ്ങൾക്കിത് ഓക്കെയാണ്. എൻ്റെ സ്കിൻ ടോണുമായിട്ട് ഇത് മാച്ച് ആവുന്നുണ്ട്. ഈ കളർ കണ്ടോ, നന്നായിട്ട് ബ്ലെൻഡായി ആ കളർ മാച്ച് ആവുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കവിളിൽ കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടോണുമായിട്ട് മാച്ച് ചെയ്ത നല്ല ഒരു വൈറ്റ് ഷാക്കാതെ മാച്ച് ചെയ്ത് പോകുന്നെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടോണിന് ഇത് മാച്ചാണ്. ഇല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡാർക്ക് ആക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ്. താങ്ക്സ് ഫോർ വാച്ചിങ്. ടാറ്റാ.